ഹരേ കൃഷ്ണ. कृष्ण माता जी प्रणाम। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഹരേ കൃഷ്ണ ഭഗവത്ഗീത ലെവൽ 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് അധ്യായം 6 ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ഹരേ കൃഷ്ണ. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. സന്യാസി ആരാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അപ്പൊ അങ്ങനെയുള്ളൊരു മാർഗമാണ് അഷ്ടാംഗയോഗം എന്നാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. ശരീര അവയവങ്ങള് ഓരോന്നും ശരീരത്തിന്റെ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ നമ്മൾ സ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് കർമ്മം ചെയ്യണം. എന്താണ് യോഗം എന്ന് വെച്ചാല്? യോഗം ഭഗവാനുമായി ചേർന്നിരിക്കുന്നത്. അതെ, പരമപുരുഷനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കലാണ് യോഗം. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനുമായുള്ള ബന്ധം സ്ഥാപിക്കലാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിലെ കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാം എന്നാണ്
5-ാമത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് ഭഗവാനാണ് എല്ലാത്തിൻ്റെയും പരമ അധികാരി. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ആരാണ്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് കർമ്മം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ സ്ഥിരബുദ്ധിയോടെ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുവാനായിട്ട്, അങ്ങനെ ജീവിക്കുന്നതാണ് ഭൗതിക അതീതൻ. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാരാണ്? ഭഗവാനാണ്, അല്ലെ? ഭോക്താരാം യജ്ഞ തപസ്സാം സർവലോക മഹേശ്വരം എന്നാണ് ഇന്നലെ നമ്മള് ശ്ലോകത്തിലൂടെ കേൾക്കാൻ സാധിച്ചത്. അപ്പൊ എല്ലാ ഹരേ കൃഷ്ണ, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും എല്ലാം ഭോക്താവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. സർവലോകത്തിന്റെയും അധിപൻ ഭഗവാനാണ്. പരമമായ ഭോക്താവ്, സുഹൃത്ത്, അഭ്യുദയ കാംക്ഷി, എല്ലാവരുടെയും പ്രധാനപ്പെട്ട എല്ലാം നോക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെ നമ്മൾക്ക് പ്രാപിക്കാൻ സാധിക്കും? നിരന്തര ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും നമ്മൾക്ക് കൃഷ്ണന്റെ ധാമത്തിലേക്ക് ഉയരാൻ സാധിക്കും. കൃഷ്ണന്റെ ധാമം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മള് ഭൗതിക ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, സ്ഥിതപ്രജ്ഞനായിരിക്കണം, വിനയം വേണം, അറിവ് വേണം, ബുദ്ധിയും മനസ്സും വിശ്വാസവും ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. അങ്ങനെ ഭക്തിപൂർവമായ ഒരു സേവനം കൊണ്ട് മാത്രമേ നമ്മൾക്ക് മനുഷ്യന് ശാന്തി തന്നെ ലഭിക്കുകയുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അത് ശാന്തി ലഭിക്കുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ ധ്യാന യോഗമാണ് ഇന്നത്തെ അധ്യായം നമ്മൾക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഗീത മാഹാത്മ്യം എന്ന് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. കേശവൻ എന്ന് ഭഗവാനൊരു നാമമുണ്ട്, അല്ലെ? കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശവൻ എന്ന നാമം വന്നത്. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പല അപരാധങ്ങളും ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്. അപ്പൊ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുമെന്ന് ഹരിഭക്തി വിലാസത്തില് പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സസന്യാസി ച യോഗി ച ജ്ഞാനിരഗ്നിർന ചക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. എന്താണ്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല. ആസക്തി എന്ന് വെച്ചാല് അതിയായ ആഗ്രഹത്തിനാണ്, അമിത ആഗ്രഹത്തിനാണ് ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം നമ്മൾ ചെയ്യുക, ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അതിന്റെ ഫലം എന്ത് തന്നെയായാലും ഭഗവാന് ഇതിന്റെ ഫലം എന്തായാലും എനിക്ക് അതില് വലിയ ആസക്തിയൊന്നുമില്ല. എന്റെ ധർമ്മത്തിനനുസരിച്ച് ഞാൻ കർമ്മം ചെയ്യുന്നു. അപ്പൊ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ശരിക്കും കാവ്യമുണ്ട് കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് സന്യാസം എന്ന് പറയുന്നവരെ അല്ല സന്യാസി എന്ന് പറയുന്നത്. നമ്മളെ ഗൃഹസ്ഥനായിട്ടും സന്യാസത്തിലേക്ക് പ്രവേശിക്കാം. എങ്ങനെ? കർമ്മം ചെയ്യുക, ഗൃഹസ്ഥാശ്രമത്തിന് ഉതകുന്ന കർമ്മങ്ങൾ, നമ്മുടെ നിയത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിന്റെ ഫലത്തിലൊന്നും ആസക്തിയില്ലാതെ നമ്മൾക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ചെയ്യുക. അങ്ങനെ കർമ്മം ചെയ്യുന്ന ആളെ പറയുന്ന പേരാണ് സന്യാസി. അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും. ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മം ചെയ്താല് നമ്മൾ സന്യാസിയായി, യോഗിയായി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഇതാണോ യോഗ? യോഗ എന്ന് വെച്ചാൽ എന്താണ്? ഇതെന്താണ്? എക്സർസൈസ് കാണിക്കുന്നത്, അല്ലെ? ഇതാണോ യോഗ?
ഇനി പിന്നെന്താണ്? ശിരസ് മണ്ണിൽ പോറ്റി വെച്ചുകൊണ്ട് ശ്വാസം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണോ? അഥവാ അല്ലെങ്കിൽ സർവാംഗാസനം ചെയ്യണം അല്ലെ? ശിരസ് മണ്ണില് പുതച്ചുകൊണ്ട് സർവാംഗാസനം ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മൾ യോഗ ക്ലാസ്സുകളിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യണത് അല്ലെ? അതേപോലെ ഓരോ ബാലൻസിങ് എക്സർസൈസസ് നമ്മുടെ ശരീരത്തിന് ഇതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ലോണം എന്ത് വേണം? ചെയ്ത് നല്ല പ്രാക്ടീസ് വേണം. അല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓരോ ബാലൻസിങ് എക്സർസൈസസ് ആണ് അല്ലെ ഇതൊക്കെ ചെയ്യണത്. അതേപോലെ നമ്മളുടെ ബാലൻസ് ശരിയായി കഴിഞ്ഞതിന് ശേഷം ഓരോരോ വസ്തുക്കളെ ഇപ്പൊ സർക്കസിലും എല്ലാം കാണിക്കണത്. ഇതാണോ യോഗ? ഈ യോഗയ്ക്കാണ് അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത് അല്ലേ? യോഗ എന്നും പറഞ്ഞുകൊണ്ട് അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുത്ത് ചെയർ യോഗ, അങ്ങനെ നല്ലത് തന്നെയാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ പ്രഗ്നൻസി ആയിരിക്കുമ്പോഴായാലും യോഗ ചെയ്യാം. ഏതവസ്ഥയിലും നമ്മുടെ ശരീരത്തെ ബലവത്താക്കാനായിട്ട് നല്ല ശരീരമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായ ഒരു മനസ്സും ഉണ്ടാവുള്ളൂ അല്ലെ? ശരീരവും നമ്മൾ നോക്കണം. നമ്മുടെ ഈ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു തോണി തന്നെയാണ് നമ്മുടെ ശരീരം. അപ്പൊ ശരീരത്തിനെ ബലവത്താക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ശരിയായ യോഗ എന്താണെന്നുള്ളതാണ് നമ്മൾ ഭഗവത്ഗീതയിലൂടെ പഠിക്കുന്നത്. ധാരാളം അഡ്വർടൈസ്മെന്റ് ഒക്കെ ഉണ്ട് യോഗേനെ പറ്റി. യോഗ സീക്രട്സ് ഫോർ ബിസിനസ് സക്സസ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാത്തിനും എങ്ങനെയുള്ള യോഗകളാണെന്നുള്ള പറഞ്ഞുകൊണ്ട് നമ്മുടെ ടിവിയിലും ഇതിലൊക്കെ തുറന്നു കഴിഞ്ഞാല് മൊബൈലിലും ഓൺലൈൻ യോഗ എന്നൊക്കെ പറഞ്ഞ് ധാരാളം വരുന്നുണ്ട്. എന്താണ് യോഗ? ഇതാണോ യോഗ? യോഗ എന്ന് വെച്ചാൽ എന്താണ്? ദൈവവുമായി ബന്ധിപ്പിക്കുന്നു. അതായത് കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ, ഭക്തിയോഗ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ശാസ്ത്രത്തില് ശരിയായിട്ടുള്ള യോഗ എന്താണ്? ദൈവവുമായി ബന്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് യോഗ എന്ന് പറയുന്നത്. നമ്മള് തുറസായ ഒരു സ്ഥലത്തിരുന്ന് മനസ്സിനെ ഏകാഗ്രതയിൽ വെച്ചുകൊണ്ട് ഷഡ്ചക്ര പറഞ്ഞുകൊണ്ട് അല്ലെ അവസാനം എങ്ങനെയാണ് ഒരു സന്യാസി യോഗ അഷ്ടാംഗ യോഗ ചെയ്യണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് അതിൻ്റെ ഇതുകള്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗത്തിലെ 8 അവസ്ഥകൾ. അതൊന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. ധ്യാനയോഗം ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന കർമ്മഫലാസക്തി അല്ല. അഷ്ടാംഗ യോഗാചര്യ എന്നത് പ്രയാസമേറിയതാണ് അല്ലെ? ഇത് വളരെ പ്രയാസമേറിയ ഒരു ഇതാണ്. പരമപുരുഷന്റെ പ്രീതിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവസത്തെയാണ് യഥാർത്ഥ സന്യാസിയും യോഗ എന്ന് പറഞ്ഞ. അപ്പൊ അഷ്ടാംഗ യോഗയിൽ 8 ആസനാസ്. 1 യമ, 2 നിയമ, യമ നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധിയിലേക്ക് പോകുന്നു. ഇവിടെ നോക്ക, ഇതാണ് സമാധി അവസ്ഥ. മൂലചക്രത്തിലൂടെ ആത്മാവ് പുറത്തേക്ക് പോകാൻ അവരത്രയും നിഷ്ഠയോടുകൂടി ധ്യാനനിരതനായിട്ട് ശരീരത്തെ പറ്റിയുള്ള ഒരു ചിന്തയൊന്നുമില്ലാതെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഈ 8 അവസ്ഥകളിലൂടെയും കടന്നു പോകുമ്പോ ആത്മാവ് തങ്ങൾ വിചാരിച്ച ഇതുപോലെ ശിരസിലുള്ള അല്ലെ? ശിരസില് ആരെ തൊട്ട് നോക്കിയാലും കൊച്ചുകുട്ടികളെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അവിടെ സ്പന്ദിച്ചുകൊണ്ടിരിക്കും അല്ലെ? തലയില് അവിടെ അതാണ് ആ മൂർധാവ്. അതെ, മൂർധാവിലൂടെ ആത്മാവ് പുറത്തേക്ക് പോവുകയാണ് ഒരു സന്യാസിയുടെ. അപ്പൊ നോക്കാം, ഇതൊന്ന് മനസ്സിലാക്കുക. എന്താണ് യമ, നിയമ? നമ്മളിവിടെ പറഞ്ഞു യമ, നിയമ. യമ എന്ന് വെച്ചാല് അനുഷ്ഠാനം. യമം എന്ന് വെച്ചാല് അനുഷ്ഠാനം. അതായത് യുഗധർമ്മം പാലിക്കണമെങ്കിൽ അനുഷ്ഠാനം വേണം.
അത് അഹിംസ, സത്യമേ പറയാവൂ, അഹിംസ, ബ്രഹ്മചര്യം, അസ്തേയം. അസ്തേയം എന്ന് വെച്ചാൽ ഒന്നും നമ്മൾ ആരുടെയും മോഷ്ടിക്കാൻ പാടില്ല. പിന്നെ അപരിഗ്രഹം. അങ്ങനെയുള്ളത് 5 യമ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഒരുമിച്ച് പറയും യമ നിയമങ്ങൾ പാലിക്കണം. എന്താണ് ഈ യമം, എന്താണ് നിയമം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് യമം എന്ന് വെച്ചാല് 5 അനുഷ്ഠാനത്തിനാണ് യമം എന്ന് പറയുക. ഏതൊക്കെയാ? സത്യം, അഹിംസ. അഹിംസ എന്ന് വെച്ചാല് ഒരാളെ ഒരു ജന്തുക്കളെ അല്ലെ ജീവികളെ ആക്രമിക്കുന്നത് മാത്രമല്ല, സഹനശീലം. നമ്മള് സഹനശീലത്തോടു കൂടി എന്തെങ്കിലും വരുമ്പളത്തിനും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചുകൊണ്ടിരിക്കും. അതും അങ്ങനെ ചെയ്യുന്നതും ഹിംസ തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് പേടിപ്പിക്കുകയാണ് ചെയ്യണത്. അതും അഹിംസയിൽ വിടും. അപ്പൊ സത്യം, അഹിംസ, ബ്രഹ്മചര്യം, അതായത് ദൈവികമായ പെരുമാറ്റം. അസ്തേയം, അസ്തേയം എന്ന് വെച്ചാൽ മോഷ്ടിക്കരുത്. പിന്നെന്താണ്? അപരിഗ്രഹം, അന്യന്റെ മുതല് ആഗ്രഹിക്കരുത്. ഇതൊക്കെയാണ് യമത്തിൽ പെടണത്. ഇനി നിയമം എന്താണ്? ശൗചം. എന്താണ് ശൗചം? ശുദ്ധി. നമ്മള് ഭൗതിക ശുദ്ധിയുണ്ട്, ആത്മശുദ്ധിയും ആന്തരശുദ്ധിയുണ്ട്. 2 തരത്തിലുള്ള ശുദ്ധിയുണ്ട്. പിന്നെ നിയമത്തിൽ പെടണാണ് സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. എന്തൊക്കെയാണ്? ശൗചം, സന്തോഷം. സന്തോഷം എന്ന് വെച്ചാൽ എപ്പോഴും സന്തോഷത്തോടുകൂടി. ഇപ്പൊ കുന്തി ദേവി പറഞ്ഞു, ഭഗവാൻ എനിക്ക് എന്തോരം വേണമെങ്കിലും ബുദ്ധിമുട്ടുകൾ തന്നോളൂ. എന്താണ്? ആ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മള് ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ അത് അവര് സന്തോഷമായിട്ട് ഏറ്റെടുക്കണം. ബുദ്ധിമുട്ട് വന്നാലും മനസ്സിലാക്കുക ഭഗവാൻ നമ്മുടെ കൂടെ വരുന്നുള്ളത്. അപ്പൊ സന്തോഷം. അതേപോലെ തപസ്. തപസ് എന്ന് വെച്ചാല് ദൃഢനിശ്ചയത്തോടെ, പോയി കാട്ടിലിരുന്ന് തപസ് ചെയ്യലല്ല, ദൃഢനിശ്ചയത്തോടെ കർമ്മം ചെയ്യാം. അതായത് ഭക്തി ലഭിക്കാനായിട്ട് നമ്മ അത്യാർത്തി വേണം. ഭക്തി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ അത്യാർത്തി. ആർത്തി കാണിക്കേണ്ടത് ഭക്തി ലഭിക്കാൻ വേണ്ടിയായിരിക്കും. അതിനാണ് തപസ് എന്ന് പറയുക. പിന്നെ സ്വാധ്യായം. സ്വാധ്യായം എന്താണ്? പാരായണം, അധ്യയനം, ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കല്, ഭഗവത് കാര്യങ്ങൾ ചർച്ച ചെയ്യല്, ഇതൊക്കെ സ്വാധ്യായത്തിൽ വരും. അടുത്തത് 5 ഈശ്വര പ്രണിധാനം, അതായത് എല്ലാം ഭഗവാനില് സമർപ്പിക്കല്. ഇതാണ് യമ നിയമങ്ങൾ. എപ്പോഴും നമ്മൾ കേൾക്കണ ഒരു കാര്യമാണ് യമ നിയമം. പക്ഷെ ഇത് യമമുണ്ട്, നിയമമുണ്ട്. പിന്നെ ആസനം. ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും നാമം ചൊല്ലാനിരിക്കുമ്പോഴും, അതേപോലെ താഴെ ഇരുന്ന് അല്ലെ താഴെ തന്നെ ഇരിക്കണില്ല എന്നില്ല, നമ്മൾ എവിടെയാണോ ഇരിക്കണത് അവിടെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തെ സ്ഥാപിക്കാനാണ് ആസന. അതിന് വേണ്ടിയുള്ള എക്സർസൈസും ഇതൊക്കെ നമ്മൾ ചെയ്യാം. പിന്നെന്താണ്? പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാല് കൺട്രോൾ ഓഫ് ബ്രത്ത്. നമ്മുടെ ശ്വാസ നിയന്ത്രണം. അനുലോമ വിലോമ പ്രാണായാമം, ഭസ്ത്രിക, അങ്ങനെ പലതരത്തിലുള്ള പ്രാണായാമ പ്രക്രിയകളുണ്ട്. അതാണ് കൺട്രോൾ ഓഫ് ബ്രത്ത്, ഉച്ഛ്വാസ നിയന്ത്രണം. ഇനി പ്രത്യാഹാര. എന്താണ് പ്രത്യാഹാര? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കല്. ഇന്ദ്രിയ നിയന്ത്രണത്തിനാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. നമ്മുടെ 5 ഇന്ദ്രിയങ്ങളെ നമ്മളുടെ കൺട്രോളിനനുസരിച്ച് കൊണ്ടുവരിക. അതാണ് ഇന്ദ്രിയ നിയന്ത്രണം. അടുത്തത് ധാരണ. എന്താണ് ധാരണ? ഏകാഗ്രത. ഏകാഗ്രത. പിന്നെ ധ്യാനം. ധ്യാനം എന്ന് വെച്ചാല് മെഡിറ്റേഷൻ. നമ്മൾ ഒരു വസ്തുവിൽ മാത്രം, ഭഗവാന്റെ പാദത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് ധ്യാനം, മെഡിറ്റേഷൻ. പിന്നെ അടുത്തത് സമാധി. സമാധി എന്താണ്? ബ്രഹ്മമായിട്ടുള്ള ലയനം, ആ കൂടിച്ചേരല്, ഭഗവാനില് കൂടിച്ചേർന്നുകൊണ്ട്. അതൊക്കെയാണ് നമ്മുടെ അഷ്ടാംഗ യോഗ മുറകൾ. ഇനി അടുത്ത നോക്കുക. അങ്ങനെയാണ് ഈ സന്യാസി സമാധിയിൽ ഇരുന്നുകൊണ്ട് ശരീരം വെടിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാവ്
നാത്മാനം അവസാദയത് ആത്മൈവ ഹ്യാത്മനോ ആത്മൈവ ഹ്യാത്മനോ ബദ്ധോരാത്മൈവ രിപുരാത്മനഃ ഉദ്ധരേതാത്മനാത്മാനം നാത്മാവസാദയത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. നമ്മളെപ്പോഴും പറയണം, നമ്മൾക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ നല്ല സാമർഥ്യം ഉണ്ട് അല്ലെ? പക്ഷെ നമ്മുടെ കാര്യം വരുമ്പോഴോ നമ്മൾ വളരെ താഴ്ന്നു പോകും. പക്ഷെ അങ്ങനെ ആവരുത്. എന്ത് വേണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപ്പതിക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ട് അങ്ങനെ നമ്മൾ അധപ്പതിച്ച് പോവരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. നോക്കാം, ഇവിടെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവും മനസ്സ് തന്നെ, ഏറ്റവും വലിയ ബന്ധുവും മിത്രവും മനസ്സ് തന്നെയാണ്. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും. രണ്ടും മനസ്സ് തന്നെയാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ. മ്യൂട്ട് ചെയ്യാട്ടാ. ഹരേ കൃഷ്ണ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമ ശത്രുവുമായിരിക്കും. നമ്മുടെ മനസ്സ് കൺട്രോളിൽ നിന്ന് വിട്ടുപോകാതെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരാനൊക്കെ തോന്നും. ഉടനെ എന്ത് പറയാ, പണ്ടൊക്കെ പറയില്ലേ, 5 വരെ എണ്ണിയതിന് ശേഷം മാത്രമേ ഒരാളോട് സംസാരിക്കാൻ പാടുള്ളൂ. നല്ല ദേഷ്യത്തിലാവുമ്പോ 5 അല്ല 10 വരെ ഒന്ന് മനസ്സിലെണ്ണുക. അപ്പോഴത്തേനും പകുതി ദേഷ്യം കുറഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം. നമ്മൾ അതല്ല, ഒരു 10 ദേഷ്യം കൂടി മനസ്സിൽ പലതും കൂട്ടി യോജിച്ച് വെച്ചിട്ടുണ്ടാവും. ഒരു ചാൻസ് കിട്ടുമ്പോ എന്താവും? അതൊക്കെ കൂടെ ചെന്ന് ചാർത്തും. അല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവിനോടോ ആരോടോ അമ്മമാരോടോ അച്ഛന്മാരോടോ ആരോടെങ്കിലും ഉള്ള ദേഷ്യമൊക്കെ മക്കൾക്ക് ഇട്ട് കൊടുക്കും അല്ലെ? അങ്ങനെയാണ് നമ്മളുടെ ഒരു സ്വഭാവം. എല്ലാം കൂടി ഒരുമിച്ചുകൊണ്ട് കുറെ നാളായി നിനക്ക് ഇത് വെച്ചിട്ട് എന്നൊക്കെ ഒരു ഡയലോഗും പറയും. അപ്പൊ അത് മനസ്സിനെ ജയിച്ചതല്ല. അങ്ങനെയുള്ളവർക്ക് മനസ്സാര് എന്തായിരിക്കും? പരമ ശത്രുവായിരിക്കും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. ഇന്നലെ പറഞ്ഞ നമ്മള് സുഖം ദുഃഖം പിന്നെന്താണ് ഒരു വാക്ക് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടോ? എന്തെന്നാ പറഞ്ഞ? തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനം, ദ്വന്ദ്ം. ഹരേ കൃഷ്ണ. ദ്വന്ദ്ങ്ങള്. മനസ്സിനെ കീഴടക്കിയവന് ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. നമ്മളുടെ അസൂയയും ദേഷ്യവും ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി നമ്മൾ രക്ഷപ്പെട്ടു. ഈ ഒരു പുസ്തകം പഠിക്കുന്നതിന്റെ ഒരു ലക്ഷ്യത്തിലെ പകുതി നമ്മൾ രക്ഷപ്പെട്ടു. എന്ത്? അസൂയ പാടില്ല, ദേഷ്യം പാടില്ല, പിന്നെ കുശുമ്പ് അല്ലെ? ഇത് 3ആണ് നമ്മുടെ ശത്രുക്കള്. അതൊക്കെ ഒന്ന് അടക്കി കഴിഞ്ഞാല് മനസ്സിനെ നമുക്ക് കീഴടക്കാൻ സാധിക്കും. ശാന്തി, മനസ്സിനൊരു ശാന്തി ലഭിക്കും. അപ്പൊ തന്നെ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ. അപ്പൊ ദ്വന്ദ്ങ്ങൾക്ക് ഉദാഹരണമാണ് എന്തൊക്കെ? തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനവും അപമാനവും. മാനം, അപമാനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിന് ഒന്ന് വിപരീതമായിട്ടുള്ളത്, ഒരേപോലെയുള്ള ആ കാര്യങ്ങളൊക്കെയാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്തൈത്യുച്ഛതേ യോഗി സമലോഷ്ടാശ്മകാഞ്ജന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയുന്നു. യോഗി എന്ന് വെച്ചാൽ ആരാണ്? ജ്ഞാനം കൊണ്ടും, ജ്ഞാനം സാക്ഷാത്കാരം, ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് കൊണ്ടും തികച്ചും സംതൃപ്തൻ. അയാള് സംതൃപ്തനായിരിക്കും. കണ്ടോ?
ഭക്തി വേദാന്ത സ്വാമി, പ്രഭുപാദര് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. അതേപോലെ ഇത് നോക്കിയ ഗോസ്വാമിമാരുടെ മുഖം കണ്ടാല് അവരൊക്കെ ശരിക്കും അവധൂതന്മാരാണ് അല്ലെ, മുക്താത്മാക്കളാണ്. അവരുടെ മുഖത്ത് യാതൊരു ഒന്നിനോടും പരിഭവമില്ല. നമ്മൾക്കാണെങ്കിലോ എല്ലാത്തിനും ഇതൊന്നും എൻ്റെ കുറ്റല്ല എന്നുള്ളൊരു മട്ടിയിലാണ് നമ്മൾ പറയുക അല്ലെ. എല്ലാം മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് നമ്മളൊക്കെ പുണ്യാത്മാക്കളായിട്ട് പറയും. നമ്മളാണ് ശരിയായിട്ട് വരേണ്ടത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. പാണ്ഡിത്യം കൊണ്ടും നമ്മളിത് വായിച്ചില്ലേ, ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. സംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു, ഭൗതികതയിൽ നിന്ന് വിട്ട് സ്ഥിതി ചെയ്യുന്നു. ആത്മാവിന് സംയമം നടത്താൻ കഴിയുന്ന അയാള് ഭൗതികതയിൽ നിന്ന് വിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയാണ്. എന്തായാലും വലിയ പ്രാധാന്യമില്ല, എല്ലാം ഒരുപോലെ എന്നുള്ളൊരു മട്ടിൽ വരുന്ന ആളാണ് സ്ഥിത പ്രജ്ഞ എന്ന് പറയും. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. പാണ്ഡിത്യം കൊണ്ടും ആർക്കും ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തർ. ഇപ്പൊ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു സത്സംഗം പോലെയാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മള് കൂടെ ഉള്ളവർക്കും അത് മനസ്സിലാകും. അപ്പൊ കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല. നമ്മള് ഭൗതികതയിൽ കൂടുതൽ ആണ്ട് പോകുമ്പോ ഭഗവാനെ കണ്ട് മാറ്റി വയ്ക്കും. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. നമ്മൾക്ക് ഈ ക്ലാസ്സിൽ ചേരാൻ തന്നെ ഒരു ഭാഗ്യം വേണം അല്ലെ. അപ്പൊ അങ്ങനെ കൃഷ്ണന്റെ കരുണ വേണം. ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. നമ്മളെല്ലാരും പറയും നമ്മളെ ഭക്തരാണ്, പക്ഷെ നമ്മൾക്ക് തന്നെ അറിയാം നമ്മളുടെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോ നമ്മൾ ഏത് ലെവലിൽ എത്തിയിരിക്കണമെന്ന് നമ്മൾ ചിന്തിക്കണം അല്ലെ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. ജ്ഞാനത്തിന്റെ സാക്ഷാത്കാരം, അറിവിന്റെ സാക്ഷാത്കാരം വരുമ്പോഴാണ് അദ്ദേഹം പൂർണ്ണതയിൽ എത്തുന്നു. ഭക്തി രസാമൃത സിന്ധുവിൽ നമ്മള് 1-2-234 പഠിച്ചിരിക്കണം. അത ശ്രീകൃഷ്ണ നാമാദീനാം ഭവേദ്ഗ്രാഹ്യമേന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങള്, നമ്മളെല്ലാതും ഭൗതികതയിൽ കൂടെ നോക്കുമ്പോൾ എല്ലാത്തിനും അശ്ലീലായിട്ടാണ് നമുക്ക് തോന്നുക. ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാൻ ആവില്ല. ഭഗവാന്റെ സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഇത് ഭക്തിരസാമരസിന്ദുവിലുള്ള ഒരു ശ്ലോകമാണ്. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖൈഹി ജിഹാദൗ സ്വയമേവ സ്ഫുരത്യത. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമായിരിക്കണം. ഇവിടെ നോക്ക്, ഒരു ബർഗറിന്റെ പിക്ചർ കൊടുത്തിരിക്കണം അല്ലെ. നാത്യസ്നസ്തു യോഗോസ്തി നൈകാന്ത മനസ്നത നാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇപ്പൊ ഇതില് പലരും 3 മണി 4 മണിയിൽ വിട്ട് ആരും കിടന്നുറങ്ങാറില്ല. എത്ര നേരം വൈകി ഉറങ്ങിയാലും നമ്മള് 6 മണിക്ക് മുമ്പ് എഴുന്നേറ്റിരിക്കണം. അതേസമയം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നാമം ജപിക്കുമ്പോൾ അത് ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ് അല്ലെ ആ സമയം. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും, വളരെ കുറച്ച് നമ്മൾ ഭക്ഷിക്കാനും പാടില്ല, കുറെ അധികം ഭക്ഷിക്കാനും പാടില്ല. ഇപ്പൊ എല്ലാം ഫാസ്റ്റ് ഫുഡാണ് അല്ലെ.
അപ്പൊ ബർഗറിന്റെ പോലെ തന്നെയാവും നമ്മുടെ തടി ആരോഗ്യമൊക്കെ. അതേപോലെ ഇരിക്കും. അപ്പുറം ഇപ്പുറം രണ്ട് തലയും കാലും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലെ, ബാക്കി ശരീരമൊക്കെ ഒരേപോലെ വരും. അപ്പോ വളരെ കുറച്ച് ഭക്ഷിക്കാനും പാടില്ല, ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാണ്ടിരിക്കാനും പാടില്ല, അധികം ഉറങ്ങാനും പാടില്ല. അങ്ങനെ ഉള്ളവരാൾക്കാണ് ഒക്കെ യോഗിയാവാൻ കഴിയില്ല. അവർക്ക് യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? ആവശ്യത്തിന് ഭക്ഷിക്കണം, ആവശ്യത്തിന് മാത്രം ഉറങ്ങണം. ഇത് രണ്ടും ചെയ്യുന്നവർക്ക് യോഗിയാവാൻ സാധിക്കും. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഇതൊക്കെ മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ചെയ്യണ കാര്യങ്ങളാണ്. ആഹാരം കഴിക്കുക, ഉറങ്ങുക, അവര് വിഹാരം, കാമചേഷ്ടകള്, പ്രവൃത്തി, ഇതിൽ നിയന്ത്രണം പാലിക്കണം. അങ്ങനെ നിയന്ത്രണം പാലിക്കുന്നതിന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. യേ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോയില്ല. എവിടെയും എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ പറഞ്ഞ ഇത് ആരാണത്? ഭക്തപ്രഹ്ലാദും ഹിരണ്യകശിപും അല്ലെ. ഭക്തപ്രഹ്ലാദിനോട് ചോദിച്ചു, എവിടെ നിന്റെ ഭഗവാൻ എന്ന് ചോദിച്ചപ്പോള്, ഇതിലുണ്ടോ, തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോള് പറഞ്ഞു, വളരെ ഇതുമായിട്ട് പറഞ്ഞെന്ത് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോഴാണ് ആ സ്തംഭം പിളർന്നുകൊണ്ട് ഹിരണ്യകശിപന്റെ മുന്നിലേക്ക് നരസിംഹ അവതാരത്തോടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല, എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലായിടത്തും ഭഗവാനെ ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. ഇതെല്ലാം ദിവ്യ പുരുഷോത്തമന്റെ ഓരോ ഭാഗങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും ഭഗവാനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. എന്ത് കാണുമ്പോഴും അതിലല്ല. ഇന്നലെ നമ്മളൊരു ശ്ലോകം പറഞ്ഞു അല്ലെ, ഒരു പണ്ഡിതൻ എങ്ങനെയാണ് എല്ലാവരിലും ഭഗവാനെ ദർശിക്കുന്നു. നായ്ക്കളിലും ആനയിലും എല്ലാത്തിലും, പത്തിമാംസം ഭുജിക്കുന്ന ചണ്ടാലനിലും എല്ലാം ഭഗവാനെ ദർശിക്കുന്നവനാണ് സമദർശിനഃ. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ഇതായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം ഭഗവാന്റെ ഇതാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകമാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. ബ്രഹ്മാവ് ഭഗവാനെ ഭജിക്കുന്നത്, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ജീവസത്ത അല്ലെ, ആ ഭഗവാനെ ഭജിക്കണ. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനമെഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. ആ കാല് പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴലോതിക്കൊണ്ട് ശ്യാമസുന്ദര രൂപം ഭക്തന്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിക്കുന്നു. ആ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്
ഭഗവാൻ വാഴുന്നത്. അതിനെന്ത് വേണം? ഭഗവാനെ കാണണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക്, പ്രേമഭക്തിയോടെ ആ അഞ്ജനം, ആ കൺമഷി എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷൻ, ഏറ്റവും ആദ്യത്തെ ആദിപുരുഷനായ ഗോവിന്ദൻ. ഗോവിന്ദൻ എന്ന് വെച്ചാല് ഗോ, ഇന്ദ്രിയങ്ങളും പശുവിനെയും ഗോ എന്ന് പറയും. ഇവിടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചത് കൊണ്ടാണ് ഗോവിന്ദൻ എന്ന പേര് വന്നത്. ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലാണ് തൻ്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ഹരേ കൃഷ്ണ. ചഞ്ചലം ഹിമനെ കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം വിഗ്രഹം മന്യേ വായോരിവതു സുദുഷ്കരം. ഭഗവാനോട് അർജുനൻ പറയാണ്, ചഞ്ചലം ഹിമനെ കൃഷ്ണ, അല്ലയോ കൃഷ്ണ, മനസ്സ് ചഞ്ചലമാണ് അല്ലെ. ഒരു കുരങ്ങന്റെ സ്വഭാവമാണ് നമ്മുടെ മനസ്സിനുള്ളത്. നമ്മൾ നാമം ചൊല്ലാനൊക്കെ ഇങ്ങനെ ഇരിക്കാം, മനസ്സ് ചിലപ്പോ അമേരിക്ക തുടങ്ങി ഗൾഫ് കൺട്രികളില് അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടാവും. അവിടുത്തെ മക്കളുടെ സുഖങ്ങളും അതും ഇതൊക്കെ അന്വേഷിക്കാനുണ്ടാവും. പക്ഷെ നമ്മളുടെ കയ്യിൽ എന്തുണ്ടാവും? നാമം ചൊല്ലാനുള്ള മാലയുണ്ടാവും. ഇതുമായിട്ട് നമ്മൾ ഇരിക്കണ്ടാവും. പക്ഷെ മനസ്സ് ടിക്കറ്റും പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലാണ്ട് തോന്നിയിടത്തൊക്കെ പോയിട്ടുണ്ടാവും. കുരങ്ങന്റെ പോലെയാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് ഭക്തിലത കൊണ്ട് ആ മനസ്സിനെ കെട്ടിയിടണം ഭഗവാന്റെ പാദത്തില്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാറ്റിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല അല്ലെ. അതുപോലെ അതിനേക്കാൾ പ്രയാസമാണ് മനസ്സ്. അപ്പൊ അർജുനനാണ് ഇത് പറയുന്നത് ഭഗവാനോട്. അപ്പൊ പിന്നെ നമ്മളുടെ കാര്യം പറയാനുണ്ടാവും. പക്ഷെ അർജുനൻ എല്ലാം തികഞ്ഞ ഭക്തനാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മനസ്സ് ഇങ്ങനെ എല്ലാം കണ്ട് അതിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. ഒരു കുരങ്ങൻ ഏറ്റവും ആദ്യം പഴം കണ്ടാല് അവിടേക്ക് പോകും. അതുപോലെ ആണ് നമ്മുടെ മനസ്സും. അത് കണ്ടാൽ എല്ലാം ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു മനസ്സാണ് നമ്മൾക്കുള്ളത്. പക്ഷെ ആ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് ഉള്ള വിദ്യയാണ് അഷ്ടാംഗ യോഗത്തിലൂടെ പറയുന്നത്. മനസ്സിനെയും ശരീരത്തെയും. ഇവിടെ ദ്രോണാചാര്യര് അർജുനനെ ആയുധ വിദ്യ അഭ്യസിക്കണം. എങ്ങനെ? എന്തുകൊണ്ടാണ് അർജുനൻ ഇത്രയും മിടുക്കനായി തീർന്നത്? അത്രയും ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഗുരുവിലും ഭഗവാനിലുമുള്ള ഉറച്ച വിശ്വാസത്തോടെ ഒരു പ്രതിബിംബം കണ്ടുകൊണ്ട് അത് അമ്പെയ്ത് വീഴ്ത്താനുള്ള കഴിവ് പോലും അർജുനനുണ്ട്. അങ്ങനെ കാണിച്ചുകൊണ്ട് ഗുരു പറയുന്ന എല്ലാ കാര്യങ്ങളും ശിരസാ വഹിച്ചുകൊണ്ട് അമ്പെയ്യുന്നതിനാണ് ധനുർധരൻ എന്ന് പറഞ്ഞത് അല്ലെ. അതേപോലെ ഇവിടെയും പ്രതിബിംബം കണ്ട് അമ്പെയ്താണ് പഠിക്കണത്. അപ്പൊ ഗുരു പറയുന്ന വചനങ്ങളെ സശ്രദ്ധം കേട്ടുകൊണ്ട് അത്രയും കൃത്യനിഷ്ഠയോടെ ആത്മാവിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ വരുതിയിലാക്കി ചെയ്തു കഴിഞ്ഞാൽ നമ്മള് ടോപ്പിലെത്തും. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ഗൃഹ്യതേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണ എന്താണ്? അർജുനൻ പറഞ്ഞത് ചഞ്ചലം ഹി മനഃകൃഷ്ണ, മനസ്സ് ചഞ്ചലമാണ്, വായുവിനെ പിടിച്ചു കെട്ടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കൃഷ്ണ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറയണ ശരിയാണ്. അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ഗൃഹ്യതേ. എങ്ങനെയാണ് നമുക്ക് മനസ്സിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുക? അഭ്യാസം കൊണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു യോഗ അഭ്യാസം കൊണ്ടാണ് നമ്മള് ശരീരം വഴങ്ങി വരിക. ശ്രീ ഭഗവാൻ പറഞ്ഞു മഹാബാഹുവായ കുന്തിപുത്ര, നീ ഏറ്റവും കരുത്തുള്ളവനാണ്. അതാണ് അവിടെ വിശേഷം കൊടുക്കണത്. മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എനിക്ക് ഇത്രയും ശക്തിയൊക്കെ ഉണ്ടെങ്കിലും മനസ്സിനെ അടക്കുക എന്ന് വെച്ചാൽ ദുഷ്കരമാണ്. എന്നാൽ പറ്റും. എങ്ങനെ? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്.
ഇപ്പോള് ഇപ്പൊ ഏകദേശം ഒരു 11-12 കൊല്ലായി ഞാൻ നാമം ജപിക്കണം. പക്ഷെ ഇപ്പോഴും ആദ്യം ഏറ്റവും ആദ്യമായി ഒരു ഉഷാറോടുകൂടി ജപിച്ചിരുന്നപ്പോ ഭഗവാനെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ കിട്ടണം എന്നുള്ളൊരു ഇതില്. പിന്നെ കുറച്ച് കഴിയുമ്പോ എന്താണ്, നമ്മുടെ മനസ്സങ്ങോട്ട് തളരാൻ തോന്നും. പിന്നെ 16 മാല ഒന്ന് കഴിക്കണം എന്നുള്ളൊരു ഇത് വരും. പക്ഷെ ഇപ്പോഴാണ് ശരിക്കും എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് കുറേശ്ശൊക്കെ ഒന്ന് വന്നു തുടങ്ങിയത് ഇപ്പോഴാണ്. അതായത് 10-11 കൊല്ലം ജപിച്ചിട്ടാണ് ഭഗവാന്റെ ആ പാദത്തെ മനസ്സ് പോകുമ്പോഴേക്കും ഭഗവാനെ വീണ്ടും നമ്മളെ മനസ്സിൽ നിർത്തിക്കൊണ്ട് നാമം ചൊല്ലാൻ സാധിക്കണത് ഇപ്പോഴാണ്. അപ്പൊ എന്താണ്, യുക്തമായ പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഇന്ന് കാലത്ത് തന്നെ നമ്മ 1 മണിക്ക് എഴുന്നേറ്റ് 4 മണിക്ക് ഗുരുവായൂർ പോയി അവിടെ ക്യൂവിലൊക്കെ നിൽക്കുമ്പോ 32 മാല അവിടെ നിന്ന് ജപിക്കാൻ സാധിച്ചു. അതാണ് ഏറ്റവും വലിയ സന്തോഷം തോന്നിയത്. 16 എന്നുള്ളത് ഇന്ന് 32 അല്ലെ 16 മാല ജപിച്ച് വേഗം മാറ്റി വെച്ച് അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ ഉള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അതൊക്കെ നോക്കും. ഇന്ന് വലിയ സന്തോഷം തോന്നി. 32 മാല ജപിക്കാൻ സാധിച്ചു. അപ്പൊ കാർത്തിക മാസം അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ്. അത് കാരണം അന്ന് എനിക്ക് തോന്നണ ചുമയൊന്നും ഇങ്ങനെ വന്നിട്ടില്ല. പറഞ്ഞാ വരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അഭ്യാസം കൊണ്ട് മാത്രമേ അവിടെ ഇരുന്ന് ബോറേ അടിച്ചില്ല. അങ്ങനെ ക്യൂവിലൊക്കെ നിൽക്കുമ്പോ നമ്മള് അതും ഇതും നോക്കി നിൽക്കുമ്പോ എന്തോരം നേരായി ഇവിടെ ക്യൂവിലിട്ട് നിൽക്കണം എന്നുള്ള ഒരു ചിന്ത വരുമ്പോ നമ്മ എപ്പോഴും വാച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ഒന്നും തുറക്കണില്ലേ, ഇത് എത്ര നേരായി എന്നുള്ള ഒരു ചിന്തയായിരിക്കും. ഇപ്പൊ അതല്ല. എന്താണ് വിചാരിക്കുക, എത്ര നേരം വേണമെങ്കിലും ക്യൂ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ ഒരു നാമജപസഞ്ചി ഉണ്ടല്ലോ, അതും എടുത്ത് നാമം ജപിക്കുമ്പോൾ സമയം പോണതേ അറിയില്ല. അപ്പൊ മനസ്സിനെ നമുക്ക് അടക്കാൻ സാധിക്കും. അപ്പൊ അസ്ഥിരമായ മനസ്സിനെ അടക്കുക തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും ഇതൊക്കെ സംഭവിക്കും എന്നുള്ളൊരു നിസ്സംഗത, അതിനെ എങ്ങനെ തരണം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യകൃതാം ലോക അനുഷിക്ത ശശ്വതി സമാഹ ശുചീനാം ശ്രീമദാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. നമ്മള് അത്രയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടൊക്കെ അവസാനമാകുമ്പോൾ നമ്മൾ അതെല്ലാം വിട്ടുപോയി പരാജിതനാകുകയാണെങ്കിലും വിഷമിക്കാനില്ല. അവര് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ബ്രഹ്മലോകം വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾക്കൊരു ഇത് പോയി കഴിഞ്ഞിട്ട് അസംഖ്യം സംവത്സരങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ചെയ്ത പുണ്യമൊക്കെ തീരും. അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഭഗവാന്റെ അടുത്ത് ഗോലോകത്തിൽ എത്തിയാൽ മാത്രമേ സേവ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ചെയ്ത പുണ്യങ്ങളുമായിട്ട് ഉപരിലോകങ്ങളിൽ പോയി ആ പുണ്യങ്ങൾ ഓരോ ദിവസം നമ്മുടെ ബാങ്ക് ഡെപ്പോസിറ്റായിട്ടാണ് നമ്മൾ ഈ പോണത്. നമ്മളുടെ ഈ ബാങ്കിലെ ഭൗതികമായ ബാങ്ക് ഡെപ്പോസിറ്റ് അല്ല, നമ്മൾ ഭഗവാന് വേണ്ടി സേവ ചെയ്തതിന് നമ്മൾക്കൊരു ബാങ്ക് ഡെപ്പോസിറ്റ് കിട്ടും. ആ ഡെപ്പോസിറ്റുമായിട്ടാണ് നമ്മൾ പോവുക. അത് എല്ലാം തീർന്നു കഴിയുമ്പോൾ വീണ്ടും താഴെ പതിക്കും. പക്ഷേ പതിക്കുന്നത് എങ്ങനെയായിരിക്കും? നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. നല്ല ഒരു വൈഷ്ണവന്റെ വീട്ടിലോ അല്ലെങ്കിൽ നല്ലോണം പൈസയൊക്കെ ഉള്ള ധനികരുടെ കുടുംബങ്ങളിലോ വീണ്ടും പിറക്കുന്നു. അപ്പൊ നമ്മൾക്ക് വീണ്ടും ഭക്തിയുത സേവനം ചെയ്യാനും അതിനുള്ളൊരു സാഹചര്യമുള്ള കുടുംബങ്ങളിൽ നമ്മൾ വീണ്ടും പിറക്കുന്നു. യോഗിനാമപി സർവേഷാം അദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയയുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അർജുനൻ ആ സംശയങ്ങൾ ഓരോന്നും ചോദിക്കുമ്പോൾ ഭഗവാൻ അതിനുള്ള ഉത്തരം പറഞ്ഞു കൊടുക്കണം. എന്താണ്?
പൂർണ്ണ വിശ്വാസത്തോടെ കൃത്യമായിട്ട് ഭഗവാനില് ആ പൂർണ്ണ വിശ്വാസം എന്നുള്ളതിനുള്ളൊരു സംസ്കൃത വാക്കാണ് ശ്രദ്ധ. ഭഗവാനിലുള്ള വിശ്വാസമാണ് ശ്രദ്ധ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളണം. ഓരോ ബുദ്ധിമുട്ട് വരുമ്പോ ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ഭഗവാൻ എന്താ എന്നോട് ഇങ്ങനെ എന്നും പറഞ്ഞോണ്ട് ഇനി ഞാൻ മാലയും ജപിക്കണില്ല, ഒന്നും ചെയ്യണില്ല, ഇനി ഒരു മാസം ഞാൻ അമ്പലത്തിലേക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ചെയ്യരുത്. നമ്മള് പൂർണ്ണ വിശ്വാസം ഭഗവാനുണ്ട്, എൻ്റെ കർമ്മഫലം കൊണ്ടാണ് ഞാനിതൊക്കെ അനുഭവിക്കണത്, അത് ഇത്രയല്ലേ നടന്നുള്ളൂ എന്നുള്ളൊരു ചിന്തയിലായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എപ്പോഴും ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാവരുത്. അതാണ് വിശ്വാസമില്ലായ്മ. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളണം, ഭഗവാനിൽ തന്നെ. അല്ലാണ്ട് കുറെ നാള് ശിവനെ പോയി പ്രാർത്ഥിച്ചു, ചൊവ്വാഴ്ച ദേവിയുടെ അമ്പലത്തിൽ പോയി, ബുധനാഴ്ച വേറൊരു അമ്പലത്തില്, അത് കഴിഞ്ഞ് വ്യാഴാഴ്ച കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക, അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഓടി നടക്കലാണ് നമ്മുടെ ഒരു സ്വഭാവം. ഞായറാഴ്ച ഒരിക്കലും പോവില്ല, സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങും. അങ്ങനെ ഓടി നടക്കുന്നവർക്ക് ഒന്നും സാധിക്കില്ല. ഭഗവാനിൽ തന്നെ നിലകൊള്ളണം. ഏത് അമ്പലത്തിലും വേണേലും പോകാം നമുക്ക്, പക്ഷെ നമ്മുടെ ഉള്ളില് ഭഗവത് പ്രേമം ഉണ്ടാവണേ, കൃഷ്ണനെ സേവിക്കാനുള്ള അവസരം തരണേ ദേവി. ദേവിയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കുറെ പണം വേണം എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. അമ്പലത്തിലൊക്കെ പോയിട്ട് ഭഗവാനെ ലഭിക്കാൻ പ്രേമാഞ്ജന ചുരിത ഉള്ള കണ്ണുകൾ കൊണ്ട് എനിക്ക് ഭഗവാനെ ലഭിക്കാൻ സഹായിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ടും പ്രേമപൂർവം എൻ്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഭക്തിയോഗ. ഭക്തിയോടെ ഭഗവാനെ ചേർത്തിരിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ് 4 യുഗങ്ങളുണ്ട്. സത്യയുഗത്തില് ധ്യാനമായിരുന്നു അന്നത്തെ ഇത്, ത്രേതായുഗത്തില് യജ്ഞം, ദ്വാപര യുഗത്തില് വിഗ്രഹാരാധന, കലിയുഗത്തില് നാമ സങ്കീർത്തനം. അതാണ് 4 യുഗത്തിന്റെ ലക്ഷണങ്ങള്. കൊച്ചുകുട്ടികള് നാമം ജപിക്കണം നോക്കിയാൽ അവര് ഇരിപ്പ് നോക്കിയേ, നട്ടെല്ലൊക്കെ നിവർത്തി നല്ല ഇതില് ഇരുന്ന് അവര് നാമം ജപിച്ചുകൊണ്ടിരിക്കണം അല്ലെ. എന്തുകൊണ്ടാണ്? ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർനാസ്ത്യേവ നാസ്ത്യേവ നാസ്ത്യേവ ഗതിരന്യത. ഇതല്ലാതെ കലിയുഗത്തിലെ വേറൊന്നുമില്ല. എത്ര പ്രാവശ്യമാണ് പറഞ്ഞിരിക്കണേ? ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം. 3 പ്രാവശ്യം പറയണം. ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യായി, രണ്ടാമത് പറഞ്ഞാല് പരമസത്യായി, പിന്നെയും പറഞ്ഞാൽ അതിൽ കുറഞ്ഞൊരു സത്യമില്ല. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം. ഹരിയുടെ നാമം ഹരിയുടെ നാമം ഹരിയുടെ നാമം മാത്രമേ ഉള്ളൂ. കലോർ നാസ്തേവ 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 ഗതിരന്യത. കലിയുഗത്തിലെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല, വേറെ ഒരു ഗതിയുമില്ല. നമ്മൾ പരിശുദ്ധരായി തീരാനായിട്ട് ഹരിനാമ ജപം തന്നെയുള്ളൂ ഒരു ആയുധം. ഹരേ കൃഷ്ണ. നമ്മള് ഒരു സ്ഥലത്തേക്ക് ഏറ്റവും ഹൈറ്റ് ഉള്ളിടത്തേക്ക് എത്താനായിട്ട് എന്ത് ചെയ്യും? ലിഫ്റ്റിലേക്ക് പോകും അല്ലെ. പിന്നെ പല ദേവതമാരെ അടുത്ത് പോവുകയാണെങ്കിൽ സ്റ്റെയർ കേസ് കൂടെ ഓരോ പടികൾ കയറി പോയിട്ട് അവസാനം പല ജന്മങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഭഗവാനിൽ തന്നെ എത്തുമ്പോൾ ലിഫ്റ്റിലെത്തിയ പോലെയാവും. അതേസമയം ഈ ജന്മത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ പലയിടത്തും കയറി പോണ്ട, നേരെ ഭഗവാനിലേക്ക് എത്താനായിട്ട് ഹരിയുടെ നാമം ജപിക്കുക. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. വേറൊരു ഒന്നുമില്ല, വേറൊരു ഉപായവും ഇല്ല, വേറൊരു ഉപായവും ഇല്ല. ഒരു ഉറപ്പിച്ച് പറയണ ഹരിയുടെ നാമം ജപിച്ചാൽ നമ്മൾ നേരെ ലിഫ്റ്റ് വഴിയെത്തണ പോലെ മുകളിലേക്ക് എത്തും. ഹരേ കൃഷ്ണ. അതാണ് സങ്കീർത്തനം ചെയ്തുകൊണ്ട് നടക്കണ ഇതൊക്കെ എവിടെ എന്തിലെഴുതിക്കണം? നമുക്ക് തോന്നിയത് വിളിച്ച് പറയണതല്ല. ഇതെല്ലാം ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിരിക്കണാണ്. ഇപ്പൊ ഇന്നലെ നമ്മളൊരു 4 ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്നെന്തായിരുന്നു?
സ്പർശനത്തിന്റെ ആനയുടെ പറഞ്ഞു. പിന്നെ തീയിൽ അഗ്നിക്ക് മരിച്ചു വീഴുന്നു. അതെ. പിന്നെ അതായിരുന്നു ഒരെണ്ണം, മാൻ ശബ്ദമാധുര്യത്തിൽ മാൻ ശബ്ദത്തിൽ ലയിച്ചുകൊണ്ട്. പിന്നെ മത്സ്യം നാവിന്റെ രുചി അത് നമ്മുടെ ഭാഗവതം 11-ാം അധ്യായത്തില് അത് ഫുള്ള് അതിന്റെ ഇതെല്ലാം വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതെല്ലാം ഭാഗവതം 11-ാം അധ്യായത്തിലുണ്ട്. താമരയിൽ നിന്ന് തേൻ നുകർന്നുകൊണ്ട് 11-ാം അധ്യായമല്ല, 11-ാം സ്കന്ധത്തില് ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ശാസ്ത്രീയ, നമ്മൾ തോന്നിയ ഉദാഹരണങ്ങളൊന്നല്ല പറയണത്. ഇതെല്ലാം ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങളുള്ളതാണ്. ഇതാണ് വേദങ്ങൾ അന്ന് എഴുതി വച്ചിരിക്കുന്നത്. നമ്മുടെ ശ്രീല പ്രഭുപാദന്റെ കരുണ കൊണ്ടാണ് നമ്മൾക്ക് ഭാഗവതമായിട്ട് വിവർത്തനത്തിലൂടെ നമ്മൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളായിട്ടുള്ളൂ അല്ലെ, 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു. ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. രാധാഭാവത്തിൽ വന്നതാണ് ചൈതന്യ മഹാപ്രഭു. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. കലിയുഗം നടക്കുകയാണ്. അപ്പൊ ഇനി നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ് ഈ ആദ്യത്തെ ഭാഗത്തിൽ നമ്മ വന്ന് ജനിച്ചത്. അല്ലെന്നുണ്ടെങ്കില് പിന്നെയും കലിയുഗത്തിന്റെ അവസാനമാകുമ്പോള് ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പൊ അതിന് കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. ഏതാണ്? ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. അതാണ് എല്ലാ വേദസാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് കിട്ടിയത്. ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ നിങ്ങൾക്ക് സംശയം വരാം. ഇപ്പോഴും ഗുരുവായൂരമ്പലത്തിലൊക്കെ ഇത് നടക്കും, ശിവേലി നടക്കുമ്പോള് ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ പാട്ട് പാടിയിട്ടാണ് പോണത്. അതെന്തുകൊണ്ടാണ് ഹരേ രാമ ആയിരുന്നു, ഇപ്പൊ എങ്ങനെ ഇത് ഹരേ കൃഷ്ണ എന്ന് സംശയം തോന്നാം. എന്താണ് അത് ബ്രാഹ്മണ ജാതിക്കാർക്ക് മാത്രം ചൊല്ലാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇത് വന്നു. ആ നാമം ജപിക്കണം എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണരായിട്ട് ജനിക്കണം എന്ന് ഉള്ള ഒരു രീതി വന്നു. സാധാരണക്കാർക്കൊന്നും ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ഈ നാമത്തെ ഇങ്ങനെ തിരിച്ചു നൽകിയത്. എല്ലാ സാധാരണക്കാർക്കും ഒരുപോലെ ചൊല്ലാൻ പറ്റിയതാണ് ഹരേ കൃഷ്ണ എന്ന് ആദ്യം കൊണ്ടുള്ള നാമം തന്നത് നമ്മൾക്ക് ഭഗവാൻ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ വന്നിട്ട് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ജന്മം എടുത്ത് വന്നതാണ്. അങ്ങനെ തന്നതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി അതിന്റെ അർത്ഥം എന്താണ്? ഹരേ എന്ന് വെച്ചാല് രാധാദേവി, ഹരേ രാമ നമ്മുടെ ബലരാമനെയാണ് പറയുന്നത്, അല്ലാണ്ട് ത്രേതായുഗത്തിലെ ശ്രീരാമനല്ല. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാറാണിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്ത്? ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം എനിക്ക് തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് അതിലുള്ളത്. സ്പിരിച്വൽ റെഫറൻസില് കലിസന്ധായന ഉപനിഷത്ത്. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്നും മുക്തമാകാൻ സാധിക്കും, അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. ഭാഗവതം 12-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലുള്ളതാണത്. ഹരേ കൃഷ്ണ. ഇനി യജ്ഞാനം ജപയജ്ഞോസ്മി, ഇതെല്ലാം സ്പിരിച്വൽ റെഫറൻസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. യജ്ഞങ്ങളിലെ ജപയജ്ഞം ആണ് പറഞ്ഞിരിക്കുന്നത്. യജ്ഞങ്ങളിൽ തിരുനാമ ജപം.
ഭഗവത്ഗീത 10-ാമത്തെ അധ്യായത്തില് 25-ാമത്തെ ശ്ലോകമാണത്. യജ്ഞാനം ജപ യജ്ഞോസ്മി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, കണ്ട, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ പല പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ച് അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ യാതൊരു നിയമങ്ങളുമില്ല എന്ന് ചൈതന്യ മഹാപ്രഭു ആകെ രചിച്ചിട്ടുള്ളതാണ് 8 ശ്ലോകങ്ങൾ അടങ്ങിയ പദ്യം ശിക്ഷാഷ്ടകം. ചിലര് ശിഷ്ടാഷ്ടകം എന്ന് പറയും, അതല്ല, ശിക്ഷാഷ്ടകം. ആ ശിക്ഷാഷ്ടകത്തിലെ 2-ാമത്തെ ശ്ലോകമാണ് നാമകാരി ബഹുധാ നിജ സർവശക്തിസ്തത്രാർപ്പിതാ നിയമിത സ്മരണേന കാല ഏതാദൃശേ തവ കൃപ ഭഗവാൻ മമാഭി ദുർദൈവമീദൃശമികാജനിരാനുരാഗ. അതാണ് എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. ആ പേരുകളിൽ അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ യാതൊരു നിയമങ്ങളുമില്ല. നമ്മൾ കുളിച്ചതിന് ശേഷം മാത്രമേ നാമം ചൊല്ലാൻ പാടുള്ളൂ. അങ്ങനെ യാതൊരു നിഷ്ഠകളും ഒന്നുമില്ല. നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നാണ് പറയുന്നത്. ആ മഹാമന്ത്രം ചൊല്ലാനായിട്ട് ഇപ്പൊ ചിലർ ചോദിക്കും, അയ്യോ ഞങ്ങളുടെ വീട്ടിലെ വാലായ്മയാണ്, ഞങ്ങൾക്ക് നാമം ചൊല്ലാൻ സാധിക്കുമോ? നാമം ചൊല്ലണം. ഭഗവാൻ എന്നുമില്ലേ, എല്ലായിടും ഇല്ലേ, പിന്നെന്താ ഈ വാലായ്മയും എല്ലാതും ഭഗവാൻ തന്നെയാണ് നമുക്ക് തരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾക്ക് ഭഗവാനെ കീർത്തിക്കാം. ഇപ്പൊ ഒരു വീട്ടില് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്ഛനും ഭക്ഷണം കൊടുക്കാതിരിക്കേ, അല്ലെ അമ്മേനെ നോക്കാതിരിക്കേ, അങ്ങനെ വല്ലതൊക്കെ ചെയ്യോ? അല്ലെ അമ്മേനെ വിളിക്കാതിരിക്കോ? അതുപോലെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാനെ നമ്മളെ അത്രയും മനസ്സിനോട് ചേർത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് മാറ്റി നിർത്താനല്ല ശ്രമിക്കേണ്ടത്. വിളക്ക് കത്തിക്കണം, നാമം ജപിക്കണം, ഇതെല്ലാതും എല്ലാ ദിവസവും നടക്കേണ്ടതാണ്. ഇനി ഡൂസ് ഓഫ് ചാൻറ്റിങ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ നാമം ജപിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് ചെയ്യേണ്ടത്. എന്ത് വേണം? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം ഈ 5 പേര് ഒരുമിച്ചാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഗോലോകത്ത് നിന്ന്, അതായത് കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. കൃഷ്ണന്റെ കൂടെ വന്ന 5 മഹാജനങ്ങളാണിത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ, ഇത് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ ബലരാമ, പിന്നെ അദ്വൈത ഗദാധര അദ്വൈത പ്രഭു, അതായത് നാരദര്, ഗദാധര രാധാദേവി, ശ്രീവാസ വ്യാസദേവൻ, ഗൗരഭക്തവൃന്ദ, അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ട് തന്നതാണ്. അപ്പൊ അവരുടെ അനുഗ്രഹം ചോദിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നാമം ജപ തുടങ്ങേണ്ടത്. എല്ലാ ദോഷങ്ങളിൽ നിന്നും നാമം ചൊല്ലുമ്പോൾ പാരായണ ഇതിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്, അതാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വ മഹാമന്ത്രം. ഇനി പഞ്ചതത്വ മന്ത്രം. ഇനി മഹാമന്ത്രം ചൊല്ലുന്നതിനായി ചെയ്യേണ്ടത്, മന്ത്രം നമ്മൾ ചൊല്ലുമ്പോഴേ ശ്രവിക്കുക. നമ്മൾക്ക് കേൾക്കാൻ പാകത്തിനുള്ള ഉച്ചത്തിൽ ചൊല്ലാം. നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കണം എന്നുള്ള ഒരു ഇത് വേണ്ട. നമ്മൾ വലിയ ഭക്തരാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യരുത്. എന്ത് വേണം? നമ്മൾക്ക് നമ്മുടെ ചെവിയിലൂടെ കേൾക്കണം. പിന്നെ കുറച്ചൊന്ന് ഉച്ചത്തിൽ ചൊല്ലുക. അതായത് ഇത്തിരി ഭക്തി ഇല്ലാത്തവരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. ആ മന്ദബുദ്ധികളും കുറച്ചൊന്ന് കേട്ടോട്ടെ, ഒന്ന് പരിശുദ്ധി നേടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ നമ്മുടെ ഗൃഹത്തിലുള്ള മൃഗങ്ങൾക്കായാലും അവരൊക്കെ ഇത് കേൾക്കുന്നത് അവരെ ശുദ്ധീകരണം നടക്കും. അതേപോലെ കുറേ ജീവികൾ നമുക്ക് ചുറ്റും ഇരിക്കണ്ടാവും. അവരൊക്കെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാനും കുറച്ച് ഉറക്കെ മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തില് ചൊല്ലുക.
പിന്നെ ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ, ഹരേ രാമ, ഹരേ, ചിലര് അരേ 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 എന്നും പറഞ്ഞുകൊണ്ടാണ് എന്തൊക്കെയോ ചൊല്ലിക്കൂട്ടാം. കൃഷ്ണ എന്നുള്ളതിന് ഇഷ്ടം ഉണ്ടാവുള്ളൂ, നാ ഉണ്ടാവുള്ളൂ, അങ്ങനെ പലതും പലതും കേൾക്കാം അല്ലെ കാലത്ത് നാമം ജപിക്കുന്ന സമയത്ത്. അപ്പൊ എന്താണ്, ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അത് ശ്രദ്ധിക്കണം. അല്ലാണ്ട് അല്ലെന്നുണ്ടെങ്കിൽ അവസാനം എന്താവും, നമ്മൾ നാമം ജപിച്ച് കുറെ കഴിയുമ്പോ യമദൂതന്മാര് വരും. അവര് വീട്ടിലുണ്ട് ഈ പേരുകളൊക്കെ, നായും ഷായും ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ അവര് വിചാരിക്കും അവരാണ് ഇത്രയും നാള് നമ്മൾ വിളിച്ചിരുന്നേന്ന് വിചാരിച്ചിട്ട് യമകിങ്കരന്മാരാണ് കയറുമായിട്ട് വരിക നമ്മളെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അത് നാമം ചൊല്ലുന്നു എന്നൊരു ഇതിലല്ലായിരിക്കണ്ടേ, ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. ഇനി മഹാമന്ത്രം ചൊല്ലുന്നതിന് ചെയ്യേണ്ടത് ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കുക. ആദരവോടെ ഇരിക്കണം. ഭഗവാൻ വന്ന് കേൾക്കാനിരിക്കും, പക്ഷെ ഒരൊച്ച കേൾക്കുമ്പോഴത്തേനും ഓടിപ്പോവരുത്. അപ്പൊ ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം മന്ത്രം ജപിക്കേണ്ടത്. ഈ 3 മണി 4 മണി നേരത്തൊക്കെ നമ്മൾ കിടന്ന് ബഹളം വെച്ചുകൊണ്ട് നാമം ജപിക്കുമ്പോ ആ മന്ത്രത്തിൽ തന്നെ ഒരു സ്വാദ് വേണം അല്ലെ. അപ്പൊ ആദരവോടെ ഇരിക്കണം, ഭക്തിയോടെ മന്ത്രിക്കുക. മഹാമന്ത്രം ചൊല്ലുന്നതിനായി ഏത് സ്ഥലത്തും ജപം ചെയ്യാം, ഏത് സ്ഥലത്തിരിക്കാം, നടക്കുക, ഏത് ദിശയിലും അഭിമുഖീകരിച്ച് ജപം ചെയ്യാൻ സാധിക്കും. എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. ഇനി ചെയ്യേണ്ടത് കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ ജപം ചെയ്യാം. അപ്പൊ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അതാണ് മാലയിൽ ജപിക്കാൻ പറയുക. നമ്മൾ പറയുക നമ്മൾ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കണം, പക്ഷെ അതല്ല, എന്ത് കളയുമ്പോഴോ ആറ്റിൽ കളയുമ്പോഴും അളന്ന് കളയണം എന്നാണ് പറയുക. അപ്പൊ 108 മുത്തുകളുള്ള മാലയില് മഹാമന്ത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണ എങ്കിലും എന്നുണ്ട് പറഞ്ഞിരിക്കണ, എങ്കിലും ജപിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ചെയ്യാൻ പാടില്ലാത്തത് ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് മാത്രമായിട്ട് നിർത്തരുത്, ചൊല്ലുമ്പോ മുഴുവൻ ചൊല്ലണം. പിന്നെ ജപമാലയില് കൃഷ്ണമുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മുകളില് ഏറ്റവും വലുതായിട്ടുള്ളൊരു മുത്തുണ്ട്. അതിൽ പിടിച്ചുകൊണ്ടല്ല മന്ത്രം ചൊല്ലേണ്ടത്, അതിൽ പിടിച്ചിട്ട് പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്. പുസ്തകമോ പത്രമോ മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അത് അങ്ങനെയൊന്നും മന്ത്രം ചൊല്ലരുത്. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണ്? സന്തോഷം ലഭിക്കുന്നു, ജ്ഞാനം അറിവുണ്ടാകുന്നു, പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തോടെ ഇരുന്ന് നാമം ചൊല്ലാൻ സാധിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് നാളെ നോക്കാം. ഇന്ന് നാമജപത്തിന്റെ പ്രാധാന്യമായതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് നീണ്ടുപോയത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വാച്യകൽപതരുഭ്യശ്ച